ജിന്നുകൾ പല കോലത്തിലും വരുന്നതാണ്, പല രൂപം മാറാൻ പറ്റും. മലക്കുകളും ജിന്നുകളും തമ്മിലെ വ്യത്യാസം തന്നെ, മലക്കുകൾ ഖൽഖുൻ നൂറാനിയ്യ, അവര് പ്രകാശം കൊണ്ട് പടക്കപ്പെട്ടവരാണ്. നായയുടെയും പന്നിയുടെയും രൂപത്തിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരികയില്ല, നായയുടെയും പന്നിയുടെയും രൂപത്തിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരൂല. പക്ഷേ ജിന്നുകളോ തീ കൊണ്ട് പടക്കപ്പെട്ടവരാണ്. വ്യത്യസ്തമായ രീതികളിൽ അവർക്ക് പ്രത്യക്ഷപ്പെടാൻ കഴിയും. നായയുടെയും പന്നിയുടെയും രൂപത്തിൽ വരെ പിശാചിന് പ്രത്യക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ഞങ്ങൾ വരുന്നു പിന്നെ കാണുന്നില്ല. ഒരു നായ ഇങ്ങനെ മുമ്പിലൂടെ നടക്കുന്നു, പെട്ടെന്ന് ആളെ ഡിസപ്പിയർ ആയി പോയി. അപ്പോഴൊക്കെ ആലോചിച്ചാൽ മതി, അല്ല കാരണം നായക്കെ പടച്ചോനത് ജിന്നാണോ ഇങ്ങനെ നോക്കി നടക്കേണ്ട, പാവം നായാണ്. നായക്കൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് ഒരു വ്യഭിചാരിക്ക് അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ട് അല്ലേ. നായ നജസാണെങ്കിലും അതിന് തിന്നാനും കുടിക്കാനും കൊടുത്താൽ കൂലുണ്ട്. ലഖത്തിന ഉൽക്കൽവ്, നായ വീട്ടിൽ വളർത്താൻ പറ്റൂല എന്ന വിഷയത്തിലാണ് ഉടമ പഠിപ്പിക്കുന്നത്. പാടില്ല, അത്യാവശ്യം കള്ളന്മാരെ ശല്യണ്ട് എന്നാ വെച്ചോ വീടിന്റെ അകത്ത് കയറ്റാതിരിക്കെ, വീടിന്റെ പുറത്തായിക്കോട്ടെ, അതല്ല നിനക്ക് മറ്റു സൗകര്യങ്ങളുണ്ട്, നായെ വളർത്തണ്ട എന്ന് ഉടമാവ് പറയാൻ. കാരണം അതിന് ഇഹ്തിറാമുണ്ട്, ഹുറുമത്തുള്ള ജീവിയാണത്. പക്ഷെ അത് നജസാണ്, എന്ത് ചെയ്യും? അതിന് അള്ളാഹു തആല അതിന്റേതായ ചില ഫംഗ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, പന്നിക്ക് അതിന്റേതായ ഫംഗ്ഷൻസ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പോ എല്ലാ നായയും എല്ലാ പാമ്പും എന്നാണ് ജിന്നാണെന്നൊന്നും പറയരുത്, അങ്ങനെയൊന്നും അതിന് അർത്ഥമില്ല.